Everybody dies. Everybody dies. That's the only thing that's real. Get off Fuck off, you fucking bastard. I hope you die. മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. യാത്രക്കാരിൽ ഒരാളാണ് വീഡിയോ പകർത്തിയത്. യുവതിയെ പോലീസ് എത്തി ബലമായി പിടിച്ചുകൊണ്ടുപോയി. കൊറോണ ആണെങ്കിലും അല്ലെങ്കിലും എല്ലാവരും മരിക്കുമെന്നവർ ഇതിനിടെ ഉച്ചത്തിൽ പറയുന്നുണ്ടായിരുന്നു. കോവിഡ് നിരവധി ജീവനുകൾ കവർന്നെടുത്തിട്ടും ഇപ്പോഴും നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കാൻ പലർക്കും മടിയാണ്. ന്യൂസ് ഡെസ്ക് കൗമുദി.